നമസ്കാരം. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പല ക്രിയേറ്റർമാർക്കും ഇതുപോലെ തന്നെ മൾട്ടിപ്പിൾ ചാനൽ, അതായത് ഒന്നിൽ കൂടുതൽ ചാനൽ ഉള്ളതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ചാനൽ നടത്തുന്നതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും, ഇനി നമുക്ക് പുതിയതായിട്ട് ഒരു അഡീഷണൽ ആയിട്ട് ഒരു സെക്കൻഡറി ചാനൽ തുടങ്ങിയാൽ ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോൺ ബാസ്റ്റർ. അപ്പോൾ പലർക്കും പല സെക്കൻഡറി ചാനലുകൾ പലരും നടത്തുന്നുണ്ട്, വളരെ വിജയകരമായിട്ട് നടത്തുകയും രണ്ട് ചാനലിൽ നിന്നും കൂടി എല്ലാം ഏൺ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടത്തുന്ന രണ്ട് ചാനലും നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് വരികയാണെങ്കിൽ രണ്ടിൽ നിന്നും നമുക്ക് മോണിറ്റൈസേഷൻ ലഭിക്കുകയും അതിലൂടെ നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടിലും കൂടി കിട്ടുന്ന വരുമാനം നമുക്ക് വളരെയേറെ ബെനിഫിറ്റ് ആയിരിക്കും. ഇനി അടുത്തായിട്ടുള്ള ഒരു കാര്യമാണ്, ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്ത് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിനകത്ത് ചാനൽ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ടെർമിനേറ്റ് ചെയ്ത് പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഓഡിയൻസുമായിട്ട് നമുക്ക് ഒന്ന് ഇന്ററാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ പറയുവാനോ ഒരു വേദി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു അഡീഷണൽ ആയിട്ട് ഒരു സെക്കൻഡറി ചാനലുകൾ ഉള്ളത് എപ്പോഴും നല്ലത് തന്നെയാണ്. കൂടാതെ ഇത് നമ്മൾ ചെയ്യുന്ന വിഷയം കൂടാതെ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ അഭിരുചി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ അത്, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ടെക് ചെയ്യണമെന്നൊരു ചാനലാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഈ കുക്കിംഗ് പരമായിട്ടുള്ള കാര്യങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ചെയ്യുകയാണെങ്കിൽ അത് മിക്സഡ് ആകും. മിക്സഡ് ആകുമ്പോൾ തന്നെ നിങ്ങളുടെ ഓഡിയൻസിന് അത്, നിങ്ങൾ കുറച്ച് നാൾ ഇപ്പോൾ എന്തെങ്കിലും ടെക് ചെയ്തിട്ടുണ്ടതിന് ശേഷം അതിനകത്ത് കുറച്ച് കുക്കിംഗ് ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമല്ലാതെ വരികയും അപ്പോൾ ചില കുക്കിംഗ് സംബന്ധമായി ഇഷ്ടമുള്ള കുറെ ചാനലുകൾ ഇഷ്ടമുള്ളവരെല്ലാം ആ വീഡിയോ കാണാൻ തുടങ്ങുകയും പഴയ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ വിട്ടുപോകുകയും കൂടി ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ അതാണ് ഈ മിക്സഡ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പമെന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു അഡീഷണൽ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഏതെങ്കിലും ഒരു വിഷയം നോക്കി അഡീഷണൽ ചാനൽ തുടങ്ങിയിട്ട് അത് രണ്ടും ഒരേപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് രണ്ടിൽ നിന്നും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഏൺ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാനുള്ളത് രണ്ടും ഒരേ ദിവസം ചെയ്യാൻ വേണ്ടി നോക്കരുത്, രണ്ടിൻ്റെയും പെർഫെക്ഷൻ നോക്ക് മോശമാകും. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് ഒരു അഡീഷണൽ സെക്കൻഡറി ചാനൽ, ഏത് കാറ്റഗറിയാണോ അത് തുടങ്ങുവാനായിട്ട് കഴിയും. നല്ലത് നമ്മളൊരു ചാനൽ തന്നെ മിക്സഡായിട്ട് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ രണ്ടാമത് തുടങ്ങിയ ചാനൽ നമ്മൾ ആദ്യത്തേതിനേക്കാളും വളരെ പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്ത് വരുവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ പലർക്കും അതുപോലെ അങ്ങനെ രണ്ടാമത്തെ ചാനൽ മെയിൻ ചാനലായിട്ടുള്ള സംഭവങ്ങൾ വളരെയേറെ പേർക്ക് അനുഭവത്തിലൂടെ എല്ലാം അറിയാനായിട്ട് കഴിയും. ഇനി നമ്മൾ രണ്ട് ചാനൽ വരുമ്പോൾ ഉള്ള ദോഷം എന്താണെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പോൾ ആദ്യം ഒരുവിധം നമുക്ക് ഗ്രോ ചെയ്ത് വരുന്ന ചാനൽ നമുക്ക് രണ്ടാമതൊരു ചാനൽ വരുമ്പോൾ അതിനകത്ത് കുറച്ചധികം വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്നു തുടങ്ങിയുള്ളൂ. അപ്പോൾ ആദ്യത്തെ ചാനലിൽ നിന്നുള്ള കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ രണ്ടാമത്തെ ചാനലിലേക്ക് പോകുന്നത് ഒരിക്കലും അഭികാമ്യമല്ല എന്നുള്ള കാര്യമാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ചാനൽ ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണെന്നുള്ള കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും വളരെ പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു കാറ്റഗറി നോക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാണോ അത് അങ്ങനെയുള്ളൊരു വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു കാറ്റഗറി നോക്കിയിട്ടെടുത്ത ഒരു സെക്കൻഡറി ചാനൽ തുടങ്ങുകയാണെങ്കിൽ അത് വളരെ വിജയകരമായിരിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നമുക്ക് ആദ്യം നമുക്ക് ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോയുടെ കാര്യത്തിൽ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ഷോർട്ട് വീഡിയോ ചാനലായിട്ട് തുടങ്ങിയിട്ട് അതിനകത്ത് ആദ്യം ഷോർട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങുക. ഷോർട്ട് വീഡിയോകൾക്ക് നമുക്ക് മോണിറ്റൈസേഷൻ ലഭിക്കുകയില്ലെന്നും അതിൻ്റെ ഇപ്പോൾ കിട്ടുന്ന വാച്ച് ടൈം നമുക്ക് പബ്ലിക് വാച്ച് ടൈമായിട്ട് യൂട്യൂബ് കൗണ്ട് ചെയ്യുകയില്ല എന്നുള്ള കാര്യമൊക്കെ എല്ലാം നമുക്കറിയാം. എന്നാൽ ഈ ഷോർട്ട് വീഡിയോ ഉള്ള ഒരു ഗുണമെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ അതിന് റീച്ച് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് വാച്ച് ടൈം നമുക്ക് അധികം കിട്ടിയില്ലെങ്കിൽ പോലും അതിലൂടെ സബ്സ്ക്രൈബേഴ്സ് ലഭിക്കും. കാരണം അത് നമുക്ക് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ടൻസ് നമുക്ക് ഈ ഒരു മിനിറ്റിനുള്ളിൽ ഒതുക്കി ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ആളുകൾക്ക് എന്തായാലും ഒരു എൻഗേജ്മെന്റ് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും കോമഡി സബ്ജക്ട് ചെയ്യുന്ന ചാനലുകൾക്കാണെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കോമഡി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് എന്റർടൈനിങ് ആയിരിക്കും. മറ്റു കാര്യങ്ങൾ ഈ ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അതിനുള്ളിൽ ചെയ്ത് തീർക്കുകയാണെങ്കിൽ അതെന്തായാലും അതിലൂടെ ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പലർക്കും അതുപോലെ ലഭിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൾട്ടിപ്പിൾ ചാനൽ സംബന്ധമായിട്ടുള്ളത്. അപ്പോൾ ഇനി മൾട്ടിപ്പിൾ ചാനൽ തുടങ്ങുന്നതിന് നമുക്കൊരു മറ്റൊരു ജിമെയിൽ തുടങ്ങിയിട്ട് അതിൽ
ഒരു വേറൊരു ചാനൽ തുടങ്ങാനായിട്ട് കഴിയും. ഇനി നമുക്ക് നിലവിലുള്ള ജിമെയിൽ അക്കൗണ്ടിൽ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള എത്ര ചാനലുകൾ വേണമെങ്കിലും തുടങ്ങാനായിട്ട് കഴിയും. അത് നമ്മൾ ബ്രാൻഡ് അക്കൗണ്ട് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ഇനി നിങ്ങളൊരു സ്റ്റുഡന്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഈ മൾട്ടിപ്പിൾ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് ചാനലും കൂടി നമുക്ക് സമയക്കുറവ് കാരണം നമ്മുടെ മെയിനായിട്ടുള്ള കരിയർ എന്താണോ അതിനകത്ത് നമുക്ക് ചിലപ്പോൾ സമയം ഉഴപ്പിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും സ്റ്റുഡൻസ് ആണെങ്കിൽ മറ്റ് ജോലികളിലുള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് ഒരു ചാനൽ തന്നെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം സമയക്കുറവിൻ്റെതായ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇതിലൂടെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാവുകയും ഇഷ്ടപ്പെടുകയും ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് ഉള്ള ഓളം തന്നെ നോട്ടിഫിക്കേഷൻ കൂടി പ്രസ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടാതെ വീഡിയോക്ക് ഒരു ലൈക്ക് നൽകുകയും വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ ഇതുപോലൊരു വിഷയമായി ഞാൻ വീണ്ടും വരുന്നതാണ്. സ്നേഹപൂർവ്വം ജോൺ ബാസ്തു.